ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആടുകളെ കുറിച്ചുള്ള വീഡിയോ ആണ്. ആടുകളെ വളർത്തുമ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആടുകളെക്കുറിച്ച് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ആടുകളെ മേടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാലും നമുക്ക് ആട് വളർത്തൽ ലാഭകരമാക്കാൻ പറ്റുള്ളൂ. ആട് വളർത്തൽ ലാഭകരമാക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആട് വളർത്തൽ പുതുതായി തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആടിനെക്കുറിച്ച് അത്യാവശ്യം അറിവുണ്ടായിരിക്കണം. ആടിൻ്റെ തീറ്റയെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച്, അത്യാവശ്യം കൊടുക്കേണ്ട മരുന്നിനെക്കുറിച്ച്, എപ്പോൾ ഇണ ചേർക്കണം, ഏത് വർഗത്തെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചാലാണ് നമുക്ക് നല്ല കുട്ടികളെ കിട്ടുക, ആടുകളുടെ പ്രസവിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, വിരമരുന്ന് എപ്പോൾ കൊടുക്കണം എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങളെങ്കിലും അറിഞ്ഞതിന് ശേഷം മാത്രമേ ആടിനെ വാങ്ങാൻ പാടുള്ളൂ. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം മറന്നു. ആടിനെ വാങ്ങുമ്പോൾ ആടിൻ്റെ വിലയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയതുപോലെ നിങ്ങൾക്കും പറ്റാവുന്നതാണ്. നമ്മൾ ആടിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആടിനെ കഴിവതും പരിചയമുള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങാവൂ. അതുകൊണ്ടുള്ള ഗുണങ്ങൾ വളരെ കൂടുതലാണ്. കുട്ടികളെയാണ് വാങ്ങുന്നതെങ്കിൽ തള്ളാടിൻ്റെ ഗുണവും ഏതിനത്തെ കൊണ്ടാണ് ക്രോസ് ചെയ്തിരുന്നത് എന്നതിനെക്കുറിച്ചും തള്ളാടിന് എത്ര പാല് കിട്ടി എന്നതിനെക്കുറിച്ചും എല്ലാം നോക്കി മാത്രമേ ആടിനെ വാങ്ങാൻ പാടുള്ളൂ. കഴിയുമെങ്കിൽ തീറ്റ കൊടുക്കുന്ന നേരം ചോദിച്ച് ആ സമയം പോയി നോക്കുന്നതും നല്ലതാണ്. കാരണം നല്ലതുപോലെ തീറ്റ തിന്നുന്നവയെ മാത്രമേ വാങ്ങാവൂ. അതുപോലെ തന്നെ എങ്ങനെയാണ് അവർ തീറ്റ കൊടുക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാനും കഴിയും. എപ്പോഴും കരച്ചിലുള്ള ആടുകളെ വാങ്ങാതിരിക്കുന്നതാവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ സ്വസ്ഥത പോവും. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള കുട്ടിയെ നോക്കി വേണം വാങ്ങാൻ. പ്രസവിച്ചവയാണെങ്കിൽ പാൽ കറവ കണ്ടതിന് ശേഷം മാത്രമേ വാങ്ങാവൂ. കറക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവയെ വാങ്ങാതിരിക്കുക. ആദ്യമായി ആടുകളെ വാങ്ങുന്നവർ 1-2 ആടുകളെ വാങ്ങുന്നതാണ് നല്ലത്. അതിനെ നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൂടുതൽ ആടുകളെ വാങ്ങുന്നതാവും നല്ലത്. തുടക്കക്കാർക്ക് നമ്മുടെ കാലാവസ്ഥയുമായി ഏറ്റവും ഇണങ്ങിയ മലബാറി വാങ്ങുന്നതായിരിക്കും നല്ലത്. ചെറിയ കുട്ടികളെ വാങ്ങുന്നതിനേക്കാൾ നല്ലത് പ്രസവിച്ച് കുട്ടികളുള്ളവയെ വാങ്ങുന്നതാണ് ലാഭകരം. ഉദാഹരണം, ചെറിയ കുട്ടികളെ വാങ്ങുകയാണെങ്കിൽ അതിനെ ക്രോസ് ചെയ്യാൻ കുറഞ്ഞത് 1 വർഷമെങ്കിലും എടുക്കും. കഴിവതും നല്ല വളർച്ച എത്തിയതിന് ശേഷം മാത്രമേ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ നല്ല കുട്ടികളെ കിട്ടുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ 8 മാസം ആകുമ്പോഴേക്കും മതിലക്ഷണം കാണിക്കാറുണ്ട്. 1-2 മതി തുടക്കത്തിൽ വിട്ട് കളയുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികളെ വാങ്ങി അത് പ്രസവിക്കാൻ 1.5 വർഷമെങ്കിലും എടുക്കുന്ന സാരം. അതുവരെ തീറ്റ കൊടുക്കണം, ഒരു വരുമാനം ഉണ്ടാകില്ല. അതേസമയം പ്രസവിച്ചതിന് വാങ്ങുകയാണെങ്കിൽ കുട്ടികളെ കുറഞ്ഞത് 4 മാസം കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. നമ്മൾ മുടക്കിയ പൈസയുടെ പകുതിയെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടും. കുട്ടികൾക്ക് വില കുറവ് നോക്കി അതിനെ വാങ്ങുന്നതിനേക്കാൾ മിച്ചം പ്രസവിച്ചത് വാങ്ങുന്നതാണ്. ആടിനെ വളർത്തി പരിചയമുള്ളവരാണെങ്കിൽ ചെനയുള്ള ആടുകളെ വാങ്ങുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അത്രയും കുറഞ്ഞു കിട്ടും. എത്രയും ചിലവ് കുറച്ചാൽ മാത്രമേ ആട് വളർത്തൽ ലാഭകരമാക്കാൻ കഴിയുകയുള്ളൂ. കൂടുതൽ ആടുകളുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുപോയി നല്ല മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കണമെങ്കിൽ 500 രൂപയും വണ്ടി ചാർജും കൊടുക്കണം. നമ്മുടെ സമയവും നഷ്ടമാവും. നമ്മുടെ വീട്ടിൽ നല്ലൊരു മുട്ടനാടുണ്ടെങ്കിൽ നമ്മുടെ ആടുകളെയും ക്രോസ് ചെയ്യിക്കാൻ പറ്റും. പുറമേ നിന്ന് വരുന്ന ആടുകളെയും ക്രോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആടുകൾക്കുള്ള തീറ്റ ചെലവ് ഇതിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇത് എല്ലാവർക്കും പറ്റില്ല. ആടുകളെ വളർത്തി പരിചയമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. പ്രധാനമായും ആട്ടിൻകൂടിൻ്റെ കാര്യവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ കണ്ട് കാര്യങ്ങൾ ചെയ്യരുത്. മറ്റുള്ളവരുടെ നല്ല വശങ്ങൾ എടുക്കുന്നതിൽ തെറ്റില്ല. എത്രയും ചുരുങ്ങിയ ചെലവിൽ കൂടുകൾ ഉണ്ടാക്കുക, എന്നാൽ സുരക്ഷിതവുമാകണം. അതുപോലെ തന്നെയാണ് തീറ്റയുടെ കാര്യവും. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പുല്ല്, പ്ലാവില എന്നിങ്ങനെ അവ തിന്നുന്നത് കൊടുത്ത് കൈത്തീറ്റ കുറച്ചാൽ മാത്രമേ ചെലവ് ചുരുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ആട്ടിൻപാലും ആട്ടിൻകാഷ്ടവും വിൽപ്പന നടത്തിയാൽ മാത്രമേ ആട് വളർത്തൽ ലാഭകരമാകൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസിനനുസരിച്ച് വീണ്ടും ആടുകളെക്കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.